മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിക്ക്, നമ്മുടെ എല്ലാം മെഗാസ്റ്റാറായ മമ്മൂക്കയ്ക്ക് ഇന്ന് 70 വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. ആരെങ്കിലും പറയുമോ ഈ ഒരു മനുഷ്യന് 70 വയസ്സായെന്ന്? പ്രായം തോൽപ്പിക്കാത്ത മമ്മൂക്ക സിനിമാ ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ്. അതാണ് നമ്മുടെ മമ്മൂക്ക എന്ന് പറയുന്നത്. മലയാള സിനിമയിൽ നമുക്കറിയാം 50 വർഷം പൂർത്തിയാക്കിയ പി എ മുഹമ്മദ് കുട്ടി എന്ന മമ്മൂട്ടി ഇന്ത്യൻ സിനിമയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അഭിനയത്തോടുള്ള ഒരു അടങ്ങാത്ത അഭിനിവേശമാണ് തന്നെ ഇവിടം വരെ എത്തിച്ചതെന്ന് ആവർത്തിച്ച് പറയുന്ന മമ്മൂക്ക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ സിനിമ ഒരു സ്വപ്നമായി കാണുന്ന ഓരോ വ്യക്തികൾക്കും ഒരു വലിയ ഒരു പാഠപുസ്തകം തന്നെയാണ്. അനുഭവങ്ങൾ പാളിച്ചുകൾ എന്ന സിനിമയിലാണ് മമ്മൂട്ടി ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ എത്തുന്നത്. അതിനുശേഷം നമ്മൾ കണ്ടത് 50 വർഷത്തെ ഒരു വലിയൊരു യാത്ര തന്നെയാണ്. 1971 ഓഗസ്റ്റ് 6 പ്രദർശനത്തിനെത്തിയ ചിത്രത്തിൽ ഒരു ചെറിയ വേഷത്തിലാണ് അദ്ദേഹം അഭിനയിച്ചത്. പിന്നീട് കെ ജി ജോർജ് സംവിധാനം ചെയ്ത മേള എന്ന ഒരു സിനിമയാണ് മമ്മൂട്ടിയിലെ അഭിനേതാവിനെ മലയാളത്തിൽ ശ്രദ്ധേയനാക്കിയത്, അല്ലെങ്കിൽ മമ്മൂട്ടിയെ മലയാള സിനിമയ്ക്ക് ശ്രദ്ധേയനാക്കിയതെന്ന് പറയേണ്ടിയിരിക്കുന്നു. മമ്മൂട്ടി പ്രധാന വേഷത്തിൽ അഭിനയിച്ച ആദ്യം റിലീസാകേണ്ടിയിരുന്നത് എം ഡി വാസുദേവൻ നായർ കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി സംവിധാനം ചെയ്ത ദേവലോകം എന്ന് പറയുന്ന ഒരു സിനിമയായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഈ ഒരു സിനിമ റിലീസായില്ല, ആ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കുവാൻ സാധിച്ചില്ല. പിന്നീടാണ് മേള വരുന്നതും മമ്മൂട്ടി ശ്രദ്ധിക്കപ്പെടുന്നതും. 50 വർഷത്തിനിടെ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലായി 400 ചിത്രങ്ങളിൽ അഭിനയിച്ച് നമ്മളെ ഇപ്പോഴും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ആ മനുഷ്യൻ. ഇക്കാലയളവിൽ നിരവധി മമ്മൂട്ടി കഥാപാത്രങ്ങളെ നമ്മൾ കണ്ടു. ഓർക്കുകയാണെങ്കിൽ എത്രയെത്ര കഥാപാത്രങ്ങൾ, എല്ലാവരുടെയും ഓർമ്മകളിൽ പല കഥാപാത്രങ്ങളായിരിക്കും മിന്നി മറയുക. നമുക്ക് എണ്ണിയാൽ തീരത്തില്ല അത്തരം കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത്. നമ്മളെ വിസ്മയിപ്പിച്ച എത്രയെത്ര വേഷങ്ങളാണ്, ഒരിക്കലും നമുക്കൊരു വീഡിയോയിൽ പറയാൻ പറ്റുന്ന അപ്പുറമാണ് അദ്ദേഹം ചെയ്ത വേഷങ്ങൾ. രാജമാണിക്യത്തിലെ ബെല്ലാ രാജ, അതുപോലെ തന്നെ കോട്ടയം കുഞ്ഞച്ചനിലെ കുഞ്ഞച്ചൻ, പിന്നെ പലേരി മാണിക്യത്തിലെ മുരിക്കൻകുന്നത്ത് അഹമ്മദ് ഹാജി, അതുപോലെ നമ്മുടെ പ്രാഞ്ചിയാട്ടിലെ ഫ്രാൻസിസ് അതായത് അരിപ്രാഞ്ചി, അടൂർ ഗോപാലകൃഷ്ണന്റെ വിധേയനിലെ ഭാസ്കര പട്ടേലം എന്നിങ്ങനെ ഒരുപാട് വേഷങ്ങൾ. ഈ വേഷങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്, വ്യത്യസ്തമായ പ്രാദേശിക വാമൊഴികളെ വളരെ തന്മയത്വത്തോടുകൂടി അവതരിപ്പിച്ച ഇന്ത്യയിലെ ഒരു നടൻ, അതും മറ്റാരുമല്ല മമ്മൂക്ക മാത്രമാണ്. ലോകത്തിലെ കണക്ക് നമുക്കറിയത്തില്ല, ഒരുപക്ഷെ ലോകത്തിലെയും ഇത്രയും വാമൊഴികളെ അവതരിപ്പിച്ച ഒരേയൊരു നടൻ മമ്മൂക്ക മാത്രമായിരിക്കും. അങ്ങനെ എത്രയെത്ര വേഷങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. മോഹൻലാൽ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കിപ്പോഴും മമ്മൂട്ടി എന്ന നടന്റെ ജീവിതവും അഭിനയവും അത്ഭുതമാണ്. അതുപോലെ തന്നെ സിനിമകൾ കണ്ടുപഠിച്ചു ജീവിക്കുന്ന ഒരാൾ, ഇതുപോലെ സ്വന്തം ജീവിതം രൂപപ്പെടുത്തിയെടുത്ത ഒരു നടനെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്നാൽ 50 വർഷം മുമ്പുള്ള അതേ മനസ്സോടുകൂടിയാണ് ഇച്ചാക്ക ഇന്നും ജീവിക്കുന്നത്. മോഹൻലാൽ മമ്മൂട്ടിയെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത്. ഈ ഒരു മോഹൻലാൽ പറഞ്ഞ സ്റ്റോറിയൊക്കെ ഇത്തരം വാർത്തകളൊക്കെ ഇന്ന് വരികയും ചെയ്തു. ആ ഒരു മനുഷ്യന്റെ വാക്കുകളിൽ തന്നെയുണ്ട് മമ്മൂട്ടി എന്താണെന്ന്. മോഹൻലാൽ പറഞ്ഞത് ആ ഒരു നടന്റെ സിനിമയോടുള്ള അടങ്ങാത്ത അഭിനിവേശം തന്നെയാണ്, അത് തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഈ 70 വയസ്സിലും മമ്മൂക്ക നമ്മൾ മലയാളികളുടെ മനസ്സിൽ ഒരു ചെറുപ്പക്കാരനായി നിലനിൽക്കുന്നതിന് കാരണം അഭിനയത്തോടുള്ള ഒരു അടങ്ങാത്ത പാഷൻ തന്നെയാണ്. വല്ലാത്തൊരു മനുഷ്യനാണ്. 3 മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടി, മാത്രമോ 5 മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും നേടി, 12 ഫിലിംഫെയർ അതായത് ദക്ഷിണേന്ത്യൻ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല 1998 ഭാരത സർക്കാർ പത്മശ്രീ നൽകി മമ്മൂട്ടിയെ ആദരിക്കുകയും ചെയ്തു. 2010 ജനുവരിയിൽ കേരള സർവകലാശാലയിൽ നിന്ന് എന്താ പറയുക ഹോണററി ഡോക്ടറേറ്റ് ലഭിച്ച അദ്ദേഹത്തെ ആ വർഷം ഡിസംബറിൽ തന്നെ കാലിക്കറ്റ് സർവകലാശാലയും ഒരു ഡോക്ടറേറ്റ് നൽകി ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എണ്ണിയാൽ തീരാത്ത എത്രയെത്ര അംഗീകാരങ്ങൾ, മറ്റ് എത്രയോ അവാർഡുകൾ, അതങ്ങനെ നീളുകയാണ്. 50 വർഷം എന്ന് പറയുന്നത് ചെറിയൊരു കാലയളവല്ല എന്നതും കൂടെ ഓർത്തിരിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. സിനിമാ രംഗത്ത് 5 പൂർത്തിയാക്കിയ മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് ഇന്ന് 70 ജന്മദിനമാണ്. പ്രായം തളർത്താത്ത ആ ഒരു ലുക്കുമായി എന്നും ആരാധകരെ ആവേശം കൊള്ളിക്കുന്ന മലയാളത്തിന്റെ സ്വന്തം മമ്മൂക്കയ്ക്ക് പതിവ് തെറ്റിക്കാതെ ജന്മദിന ആശംസകളുമായി നിറയുകയാണ് ആരാധകർ. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നിരവധി ആരാധകരുടെ ആശംസകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മലയാളത്തിലെ പ്രശസ്തരായ എല്ലാ നടന്മാരും അതുപോലെ തന്നെ നടിമാരും സംവിധായകരും സിനിമ പ്രവർത്തിക്കുന്ന എല്ലാവരും മമ്മൂക്കയ്ക്ക്
ആശംസകൾ അറിയിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും മമ്മൂക്കയുടെ വീടിന് മുമ്പിൽ ഇത്തവണയും ജന്മദിനം ആഘോഷിക്കുവാൻ ആരാധകർ എത്തുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു കാഴ്ചയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അത്രയും ഒരു രീതി കൂടി കാണുന്നുണ്ട്, അവരെയൊക്കെ വിഷ് ചെയ്യാറുണ്ട് മമ്മൂക്ക. എന്തായാലും നമ്മുടെ സ്വന്തം മമ്മൂക്കയ്ക്ക് 70th ജന്മദിനമാണ്. പ്രായം തളർത്താത്ത ആ മഹാപ്രതിഭയ്ക്ക്, നമ്മുടെ സ്വന്തം അഭിമാനമായ മെഗാസ്റ്ററിന് 1000 ജന്മദിനാശംസകൾ.